यक्षाप्तयुक्तानां भजतां प्रीतिपूर्वकं ददामि यो भक्तान् मां भयन्ति ते यक्षामेवानुकम्पार्थमहमज्ञानचम्पमः नाशयामात्मभावाप्तो दीनेन वास्तदा वास्वदा प्रभवाम सर्वं കഴിഞ്ഞാൽ കേൾക്കില്ല, ചൊല്ലുന്നത് മനസ്സിലാവില്ല. മ്യൂട്ട് ആക്കി വെച്ച് മ്യൂട്ട് ആക്കട്ടെ മാതാജി. ആക്കി, ഞാനിപ്പോ ആക്കി. ഓക്കെ. ഒരാള് ചൊല്ലാൻ പറ, അവരുടെ കൂടെ വേറെ ചൊല്ലുമ്പോ നമുക്ക് പലതാ കേൾക്കുന്നേ. ഒരാള് ചൊല്ലണം കേട്ടോ, എപ്പോഴും ഒരാള് ചൊല്ലാം, അവരെ കഴിഞ്ഞിട്ട് ചൊല്ലാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചൊല്ലണത് എന്തിനാ, നമ്മളും പഠിക്കണം, മറ്റുള്ളവർക്കും കേൾക്കാൻ വേണ്ടിട്ടല്ലേ. അപ്പൊ എല്ലാരും കൂടി ആവുമ്പോ ഒന്നും മനസ്സിലാവില്ല ആർക്കും. ഹരേ കൃഷ്ണ. ഇനി നാളെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മൾ വിശ്വരൂപം കണ്ടു ഭഗവാന്റെ, അല്ലെ? വിശ്വരൂപം കണ്ടു. ഇനി നമുക്കിന്ന് ഭക്തിയോഗം, നമ്മളിന്ന് 12ാമത്തെ അധ്യായം ഭക്തിയോഗം. അപ്പൊ നമ്മള് പറഞ്ഞത് എന്താണ്? ഭഗവാൻ ഇന്നലെ പറഞ്ഞു ജീവിത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ നമുക്കറിയണം എന്തൊക്കെയാണ് ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്, എന്താണെന്ന് നമുക്കറിയണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളെങ്കിൽ ആ ഭക്തി നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയണം. അതാണ് ഇന്ന് 12ാമത്തെ അധ്യായത്തില് ഭക്തിയോഗത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നല്ലൊരു അധ്യായമാണ്, ചെറിയ അധ്യായമാണ്. നമ്മളെ അധ്യായം 12. ഒരു ഡൗട്ട് ചോദിക്കട്ടെ മാതാജി? പിന്നെ ഞങ്ങളെ മഹാവിഷ്ണു ക്ഷേത്രത്തില് പൂജാരിയോട് ഒരു സംശയം ചോദിച്ചു. ഹരേ കൃഷ്ണ മഹാമന്ത്രല്ലേ ആദ്യം ജപിക്കണ്ട? അവിടെ വ്യാഴാഴ്ച ജപവും കഴിഞ്ഞ് വന്നതാ ഞാൻ. ഇന്ന് നാളെ ജപമുണ്ട്, വ്യാഴാഴ്ച. എല്ലാ ദിവസവും വ്യാഴാഴ്ച, എല്ലാ ആഴ്ചയും വ്യാഴാഴ്ച ജപത്തിന് പോകാനുണ്ട്. അയാള് പറഞ്ഞ് ഹരേ രാമ മന്ത്ര ജപിക്കണ്ടേ, കലിയുഗത്തില് ഹരേ രാമ മന്ത്രാണ് കലിയുഗ മന്ത്രം എന്ന്. ആ സംശയം തീർക്കാനാ മാതാജിയോട് ചോദിച്ചത്. ഹരേ കൃഷ്ണ എന്നല്ല ആദ്യം ജപിക്കുന്നത്, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാ ആദ്യം ജപിക്കേണ്ടത്. എന്താ തോന്നിയത് അത് ചെയ്യാ. ഇപ്പൊ നമുക്ക് ഇതിന്ന് മനസ്സിലാവുന്നത് എന്താണ്? കാരണം വെച്ചാൽ ഹരേ രാമ മന്ത്രം ജപിക്കാനായിട്ട് നമുക്ക് യോഗ്യത ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നത്. കാരണം അത് വേദമന്ത്രാണത്. അപ്പൊ അത് ജപിക്കാനായിട്ട് നമുക്ക് അത്രയും നമ്മൾ പ്യൂരിഫൈഡ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ മന്ത്രം നമ്മൾ ഇങ്ങനെ ജപിക്കുന്നത്, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ജപിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പൊ അത് സാരില്ല, അത് അവരവരുടെ രീതിയിൽ ചെയ്തോട്ടെ. ചിലപ്പോ അവര് അത്രയും ക്വാളിഫൈഡ് ആയ വ്യക്തികളായിരിക്കാം, അപ്പൊ അവർക്ക് അതിന് പ്രോബ്ലം ഉണ്ടാവില്ല. അതുകൊണ്ട് അവര് നോക്കണ്ട, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യാം. കാരണം നമ്മൾ ഓരോരുത്തരും പരിശുദ്ധരാവണമെങ്കിൽ നമ്മൾ ചെയ്യണം. മറ്റുള്ളവർ നമ്മ നോക്കണ്ട, നമ്മൾ ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലായ രീതിയിൽ നമ്മൾ ചെയ്തു പോകാം. ബാക്കിയുള്ളവർ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമുക്ക് മനസ്സിലായാൽ നമ്മൾ ആ വഴി കൂടെ പോകാം, അവർക്ക് മനസ്സിലാകുമ്പോ അവർ ആ വഴി കൂടെ പോയിക്കോളും. അല്ലാണ്ട് അവരെ നോക്കി കഴിഞ്ഞാല് നമ്മളാണ് അവിടെ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ അത്രയും വിചാരിച്ചാൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസതേ യോ ചാഭ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്? അർജുനൻ ഇവിടെ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അർജുനന് സംശയം വരുന്ന ചോദിക്കുന്നതാണ്, എപ്പോഴും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവര് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരാണോ, അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ ഭഗവാന്റെ വ്യക്തിരൂപ അല്ലാത്തവർ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് ആരാണ് അതിൽ കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഭഗവാനെ വ്യക്തിരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണോ ഭഗവാനെ പ്രകാശ രൂപത്തിൽ ബ്രഹ്മരൂപത്തിൽ ആരാധിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണത നേടിയിട്ടുള്ളവരെന്ന് ഭഗവാൻ അർജുനൻ ചോദിക്കുകയാണ്. പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന ഉതകുന്ന വിവിധ പ്രക്രിയകൾ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ ആസക്തനാവുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടു കൂടിയ ഭക്തിയാണ്. അപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ് പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നതാണ്. അതാണ് ഏറ്റവും ഉത്തമമെന്ന് ഇവിടെ പറയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത തേമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്താ പറയുന്ന ഭഗവാൻ? ഭഗവാന്റെ വ്യക്തിരൂപത്തില് മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ട് ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടിയിട്ടുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സിനെ ഏകാഗ്രീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നത്. ശുദ്ധഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണോപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴും ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടിയിട്ടുള്ളവരെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഏതോക്ഷരമനിർദ്ദേശം അവ്യക്തം പരിപാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയേമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ സത്യത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്? അപ്പൊ പറഞ്ഞു, വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടിയിട്ടുള്ളത്. പക്ഷെ എന്നാലും ഭഗവാൻ പറയാണ്, ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ കാണാൻ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന് പൂർണ്ണമായും ഉപാസിക്കുന്നവരും എവിടെ തന്നെയാണ് എത്തുന്നത്? ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. അതായത് ഭഗവാന്റെ അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാവരിലും സമഭാവനയോടെ കണ്ടുകൊണ്ട് സർവ്വജീവികളോട് നന്മയിൽ തൽപരരായിക്കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ അവ്യക്ത രൂപത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടെ തന്നെ എത്തിച്ചേരും? ഭഗവാനിൽ തന്നെ എത്തിച്ചേരുന്നു പറഞ്ഞു. അപ്പൊ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർ എന്തായാലും വേഗം എത്തും. അത് കഴിഞ്ഞിട്ട് അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നവരും അവരും എത്തും. എങ്ങനെയുള്ളവരാണെങ്കിൽ അവർ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്, എല്ലാവരെയും സമഭാവനയോടാണ് കാണുന്നത്. അവര് സർവ്വജീവികളുടെയും നന്മയിൽ അവർ തൽപരരാണ്, ഇന്ദ്രിയങ്ങള് നിയന്ത്രിച്ച വ്യക്തികളാണ്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരും എവിടെ തന്നെ എത്തും? ലാസ്റ്റ് ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കും. കുറച്ച് സമയം അവർക്ക് എടുക്കുന്നു മാത്രമേ ഉള്ളൂ, അവരും അവിടെ തന്നെ എത്തും. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ കൃഷ്ണനിൽ തന്നെ എത്തിച്ചേരുന്നു. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ടേ നേടാൻ കഴിയൂ. ജ്ഞാനി അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവവും വാസുദേവൻ തന്നെ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. ജൈവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ എന്താണ്? അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് എത്താനായിട്ട് സാധിക്കുന്നത്.
അവർക്ക് കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. മറ്റവർക്കും തന്നെ വേഗം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർക്ക്. അവ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്നവർ അനേകം ജന്മങ്ങൾക്ക് ശേഷം അവർക്കത് മനസ്സിലായിട്ട് അവരതിലേക്ക് പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്ത ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭീരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എന്താണ് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അവ്യക്തമായ രൂപത്തില് വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്ക് എന്താണ് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. നമ്മൾ പറഞ്ഞു അല്ലെ, അനേകം ജന്മങ്ങൾ എടുക്കേണ്ടി വരും അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട്. ശാരീരികൾക്കാണെങ്കിലോ, അതായത് ഭൗതികവാദികൾക്ക് അങ്ങനെയുള്ളവർക്കോ ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമായിരിക്കും. ഭക്തിയോഗം നേരിട്ടുള്ള ഭഗവത് സേവനമാകിയാൽ നിഷ്പ്രയാസം ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചാ വിഗ്രഹം, അതായത് നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം ഭഗവാന് നേരിട്ട് സേവനം ചെയ്യാണ്. ഭക്തിയുടെ സേവനം നേരിട്ട് എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എളുപ്പത്തിൽ സാധിക്കും. പക്ഷെ ശരീരധാരിയായവർക്ക് അല്ലെങ്കിൽ ഭൗതിക ബോധമുള്ളവർക്ക് എന്താണ് അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നോട് പറഞ്ഞ ഭഗവാന്റെ വിഗ്രഹ രൂപം നമ്മൾ പറഞ്ഞ ഈ കലിയുഗത്തില് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം, അർച്ചാ വിഗ്രഹം. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ കലിയുഗത്തില് ഭഗവാന്റെ അവതാരമാണ് എന്ത്, അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന ഈ അർച്ചാ വിഗ്രഹങ്ങൾ മുഴുവനും കലിയുഗത്തില് ഭഗവാന്റെ അവതാരമാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ നമുക്ക് ഭഗവാൻ നമ്മളെ മുന്നിൽ വന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ. അപ്പൊ ഈ അർച്ചാ വിഗ്രഹങ്ങളിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആരിലേക്ക് തന്നെയാണ് എത്തുന്നത്, ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. നമ്മൾ അതിനൊരു ഉദാഹരണം നമ്മൾ ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പോസ്റ്റ് ബോക്സിന്റെ പറഞ്ഞിട്ടില്ലേ, ഓർമ്മയുണ്ട് എല്ലാവർക്കും? പോസ്റ്റ് ബോക്സിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാല് ആധികാരികമുള്ള ഏത് ബോക്സിൽ ലെറ്റർ ഇട്ടാലും അത് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തും. അതേപോലെ തന്നെയാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങളില് അർച്ചന നടത്തി കഴിഞ്ഞാൽ അത് എവിടേക്ക് എത്തും, ഭഗവാന്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളാണ് എന്ത്, അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി നാചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് മനസ്സ് എന്നിൽ അചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. പക്ഷെ എന്നാലും ഭഗവാൻ എന്താ പറയണത്, എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവകർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നവര്, അചഞ്ചലമായ ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവര്, അവര് വേഗത്തിൽ തന്നെ ഭഗവാൻ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്ന ഒന്നും കൂടി വ്യക്തമാക്കി കൊടുക്കുകയാണ് അതോടെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവരെ വേഗത്തിൽ തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റി കൊടുക്കുന്നു പറയാണ്. എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ച് സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നവർക്ക്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ ഭഗവാൻ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ കരകയറ്റുമെന്ന് പറയാണ്. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണനെ പ്രാപിക്കേണ്ടവർ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും വേണം. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. അപ്പോ നമ്മൾ എന്താ ചെയ്യണം, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രാപിക്കേണ്ടവർ എന്ത് ചെയ്യണം, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. മന്ത്രജപം കൊണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഭഗവാനില് ആകർഷിക്കാനായിട്ട് സാധിക്കുള്ളൂ.
ഇനി അടുത്തെന്താ പറഞ്ഞത്? മയ്യ വേമന ആത്യസ്യ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസിവ അത ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇനി ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞത്. എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും? നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ, ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് ഇനി വരുന്ന 5 ശ്ലോകങ്ങൾ 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളില് ഭഗവാൻ അതാണ് പറയുന്നത്, എങ്ങനെയാണ് ഭഗവാനെ ഭക്തിയിലൂടെ പ്രാപിക്കാൻ സാധിക്കുക. അപ്പൊ എങ്ങനെ പറഞ്ഞത്? ഒന്നാമത്തെ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എപ്പോഴും എന്താണ്? എന്നിൽ തന്നെ വാഴുക. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം ഉണ്ടാക്കുക, ഭഗവാന് മാല കെട്ടി കൊടുക്കുക. അങ്ങനെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? എപ്പോഴും നമ്മളെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴുമെന്ന് സംശയമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇനി അടുത്തതിൽ എന്താ പറയണത്? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അപ്പൊ ഒന്നാമത്തെ പറഞ്ഞു നീ എന്ത് ചെയ്യണം? നീ ചെയ്യുന്നതെല്ലാം എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിക്കാൻ പറഞ്ഞു അല്ലെ. ഇനി നിനക്ക് എന്നിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള അനുഗ്രഹം വളർത്തുക. അപ്പൊ അത് നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്താണ് പറയുന്നത്? ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിവിധ പൂർണ്ണങ്ങളായ ചില നിയമങ്ങളുണ്ട്. അപ്പൊ എന്താണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ? ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക, ശുദ്ധഭക്തരിൽ നിന്ന് ഭാഗവതം ഭഗവത്ഗീത ശ്രവണം. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമത്തിൽ എത്തിക്കാം. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞു, വൈദ്യ സാധന ഭക്തി നമ്മൾ ഇന്നലെ പറഞ്ഞു ഓർമ്മയില്ലേ? 2 തരത്തിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, ഒരു ഗുരുവിന്റെ കീഴില്, അതല്ലെങ്കിൽ നമ്മള് എന്താ പറയാ, നമ്മളൊരു വ്യക്തി പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അവരുടെ ഉപദേശം അനുസരിച്ച്, ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മള് നാമം ജപിക്കുകയാണ്, നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാം. അതാണ് നമ്മൾ എന്ത് പറയണത്? വൈദ്യ സാധന ഭക്തി നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, പക്ഷെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? വേറൊരു വ്യക്തിയുടെ സഹായം തേടാണ് നമ്മൾ അവിടെ. അങ്ങനെ അവർ പറയുന്നത് അനുസരിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു പോകാം. അതാണ് എന്ത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്ത് നമുക്ക് എന്തായിട്ട് മാറും? നമുക്കതൊരു ശീലമായിട്ട് മാറും. അപ്പൊ രണ്ടാമത്തത് പറയണത് എന്താണ്? അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അത് സാധിച്ചില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു. അതായത് ഒരു ഗുരുവ് പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം? നമ്മള് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കുക. അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ നാമം ജപിക്കുക, അതേപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്? ക്ഷേത്ര ദർശനം നടത്തുക, പിന്നെ ഭാഗവതം ഭഗവത്ഗീത ശ്രവണം. ഇതൊക്കെ എന്തിൽ പറയുന്നതാണ്? വൈദ്യ സാധന ഭക്തിയിൽ ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു പോരാണ്. നമുക്ക് ഫുള്ള് താല്പര്യം ഉണ്ടായിട്ടാവില്ല, പക്ഷെ അവര് പറയുമ്പോൾ നമ്മൾ അതനുസരിച്ച് ചെയ്തു പോകണം. പക്ഷെ കുറച്ചെത്തുമ്പോൾ നമുക്ക് അതിൽ എന്ത് വരും? താല്പര്യം വരും. അതാണ് രണ്ടാമത്തെ പറയണത്. ഭക്തിയോഗത്തിന്റെ എന്താ പറയുക, നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് നമ്മള് പ്രവർത്തിക്കുന്നു. ഇനി മൂന്നാമത്തെ എന്താ പറയണത്? അഭ്യസ്യാപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അപ്പൊ ഇതും നിനക്ക് കഴിയുന്നില്ല, ഭക്തിയോഗത്തിന്റെ നിബന്ധനകള് അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഇതുകൊണ്ട് നിനക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്കായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാലും നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കും. അപ്പൊ ഭഗവത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാ? ഒരു വ്യക്തിക്ക്
പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണത്? ഇപ്പോ നല്ല സമ്പത്തൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അമ്പലം പണിയാനായിട്ട് സഹായം ചെയ്തു കൊടുക്കാം, ക്ഷേത്ര നിർമ്മാണത്തിന് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം സാമ്പത്തികമായിട്ട്, അല്ലെങ്കിൽ ഓഫീസ് കെട്ടിടങ്ങൾ അതൊക്കെ പണിയാനായിട്ട്, അല്ലെങ്കിൽ സ്ഥലം മേടിച്ചു കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്തിയോഗത്തിന് അത് നമുക്ക് എന്താണ്, നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാലോ ഭഗവത്ഗീത തന്നെ. ഭഗവത്ഗീത ഇപ്പൊ അതിനിപ്പോ ഒരു 500 രൂപയാണ്. നമുക്ക് എല്ലാവർക്കും അത് മേടിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആർക്കെങ്കിലും ഭഗവത്ഗീത മേടിച്ചു കൊടുക്കാം. അങ്ങനെ അത് ചെയ്യുന്നത് നമ്മൾ എന്താണ്, കാരണം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് അത് മേടിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അവർക്ക് അത് മേടിച്ചു കൊടുക്കാണ്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് എന്താണ്? അത് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്കൊരു ചാൻസ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ അവരെല്ലാം നമ്മൾ സഹായിക്കുന്ന, സത്യത്തിൽ ആരെയാണ് സഹായിക്കുന്നത്? നമ്മള് ഭഗവാന് വേണ്ടിയിട്ട്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് ബുക്ക് മേടിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അവർക്ക് നമ്മളൊന്ന് മേടിച്ചു കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ടുള്ളവർക്ക് അങ്ങനെ അവരുടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കാം. അപ്പൊ ഒന്നാമത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ബുദ്ധിയെ വ്യാപരിപ്പിക്കണം, എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. രണ്ടാമത്തിൽ നമ്മൾ പറഞ്ഞു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കണം. അതായത് ഒരു ഗുരുവ് പറയുന്നത് അനുസരിച്ച് രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, നാമം ജപിക്കുക. പിന്നെന്താണ്? ഭാഗവതം ഭഗവത്ഗീത ഒക്കെ കേൾക്കുക. അതൊക്കെ ചെയ്യുന്നത് രണ്ടാമത്തെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളോട് എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു, അല്ലെ? അതാണ് മൂന്നാമത്തെ പറഞ്ഞത്. ഇനി അതും സാധിക്കുന്നില്ലെങ്കിൽ എന്താ പറയണത്? അഥൈതാപ്യശക്തോസി കർത്തും അദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കാരണം നമുക്ക് ജോലി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പൈസ ഉണ്ടാവുന്നത്. അപ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ഷേത്രം പണിയാനായിട്ട് സഹായിക്കാൻ പറ്റുന്നതും, പിന്നെ ഈ പറഞ്ഞ പോലെ പുസ്തക പ്രസിദ്ധീകരണത്തിനോ പിന്നെന്താണ് സ്ഥലം മേടിക്കാനോ, അതായത് ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന നമുക്ക് പൈസ ഉണ്ടാവുമ്പോഴാണ്, അല്ലെ? ഇനി അതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ എന്ത് ചെയ്യണം? കർമ്മഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിട്ട് സ്ഥിരനായിട്ട് പറയണം. അപ്പൊ കർമ്മഫലങ്ങളെ ത്യജിക്കാന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, അതായത് നമ്മൾ ജോലി ചെയ്യുന്നതിന്റെ പൈസയുടെ ഭാഗം നമുക്ക് എന്തിനു കൊടുക്കാം? നമുക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, അതായത് ആശുപത്രികളില്, സാമൂഹ്യ സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് ദാനം കൊടുക്കാം, സംഭാവന ചെയ്യാം നമുക്ക്. പക്ഷെ അത് എങ്ങനെയുള്ള സ്ഥലത്തായിരിക്കണം ചെയ്യേണ്ടത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അതായത് ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ, അങ്ങനത്തെ ആശുപത്രികള് അല്ലെങ്കിൽ അങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ദാനമായിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പൊ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? ദാനങ്ങള് ചെയ്യാനായിട്ട് സാധിക്കും. ആശുപത്രികളിലോ അതല്ലെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങള്, അവിടെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമുക്ക് ദാനമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്താലും നമുക്ക് എന്താണ്? പതുക്കെ നമുക്ക് പരിപൂർണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വയമുള്ളവർ കൊണ്ട് അതിനെ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സാമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്തെ ശുദ്ധ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് വരും. അപ്പൊ സാമൂഹിക സേവനങ്ങള്, സാമുദായ സേവനങ്ങൾ, അതുപോലെ തന്നെ രാജ്യസേവനം നമുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ? അതൊന്നും ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരല്ല അല്ലെ ഇത്തരം പ്രവർത്തികളൊന്നും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സഹായങ്ങള് ചെയ്തു കൊടുത്ത് നമുക്ക് പതുക്കെ നമുക്ക് എന്തിലേക്ക് വരാൻ സാധിക്കും? ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി അതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗം ധ്യാനാത് കർമ്മ ഫലത്യാഗ ചാന്തിരാനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക.
ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഈ പറഞ്ഞതും നിനക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. ഭഗവാനെ കുറിച്ച് ജ്ഞാനം തേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമ്മൾ എന്തിലേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തിപൂർവമായ സേവനം രണ്ട് വിധമുണ്ട്. നിബന്ധനകൾ വഴങ്ങിക്കൊണ്ടുള്ള സേവനം, പരമദിവ്യോത്തമ പുരുഷനിൽ സമ്പൂർണ്ണ പ്രേമ ആസക്തിയോടുള്ള സേവനം. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ രണ്ട് പ്രക്രിയകളുണ്ട്. ക്രമികമായ വളർച്ച. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഭക്തിപൂർവമായിട്ടുള്ള സേവനം, നമ്മൾ ജ്ഞാനാധ്യാനത്തിന് ശ്രമിക്കാനാ പറഞ്ഞല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം നേടണം. അജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ജ്ഞാനം നമ്മളെ ധ്യാനത്തിലേക്ക് വഴിതെളിക്കും. ധ്യാനത്തില് ക്രമേണ നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. നമുക്ക് ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലായി നമ്മൾ ധ്യാനത്തിന് ശ്രമിക്കും. അപ്പൊ ധ്യാനത്തിലൂടെ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം നമുക്ക് സാധ്യമാകാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? അതൊക്കെ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ 5 കാര്യങ്ങളാണ് നമ്മള് ഭക്തി സേവനത്തിൽ ഇപ്പൊ നമുക്ക് പറഞ്ഞു തന്നത്. ഒന്നാമത്തെ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ നമ്മളോട് പറഞ്ഞു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിക്കുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനായിട്ട് ചെയ്യണം. ഒന്നാമത്തെ പറഞ്ഞു. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അതായത് നമ്മള് ഒരു ഗുരുവിന്റെ കീഴില് ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മളിപ്പോ ചെയ്യുന്നത് അല്ലെ. നമ്മൾ എന്ത് ചെയ്യുന്നു? നാമം ജപിക്കുന്നു, നമ്മൾ ഇതേപോലെ തന്നെ ഭഗവത്ഗീത ഭാഗവതം ശ്രവണം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുക. അത് നമുക്ക് ചിലപ്പോ അത് ഇഷ്ടം ഉണ്ടാവില്ല, രാവിലെ മടിയൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷെ എന്നാലും നമ്മൾ അത് ചെയ്ത് നമ്മൾക്ക് എവിടെ നേടാൻ പറ്റും? നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ഇനി അതും ചെയ്യാൻ നമുക്ക് സാധിക്കണില്ലെങ്കിൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്യാ? ഭഗവാന്റെ ചെയ്ത് കൊടുത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? സർവകർമ്മ ഫലങ്ങളെ ശ്രമിക്കുക. അത് ചെയ്യാൻ സാമൂഹ്യ സേവനം, സാമുദായ സേവനം, രാജ്യസേവനം ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഇനി അതും പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് 5 തരത്തില് നമുക്ക് പറഞ്ഞു തന്നു. ഇനി ധ്യാനം നേടിക്കഴിയുമ്പോൾ ഭഗവത് സാക്ഷാത്കാരം കിട്ടും, സാധിക്കാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ അടുത്തതിൽ എന്താ പറയണെങ്കിൽ ഇപ്പൊ ഈ 5 കാര്യങ്ങളിലൂടെ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നു. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർയോ മത് ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവും ആയും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് പറയാണ്? മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായിട്ട് ഒന്നിലും അവകാശബോധവും മിഥ്യ അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട വ്യക്തി, ക്ഷമാശീലനായിട്ടുള്ള വ്യക്തി, പിന്നെ സദാ സംതൃപ്തനായിട്ടും നിയന്ത്രിതാത്മാവായിട്ടും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി, ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാനോടെ. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുന്നത്. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്തിൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനാണ്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ തികഞ്ഞ യോഗിയുമായിരിക്കും. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എന്താ ചിന്തിക്കുക? തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ ഇതിനും വലുതെന്തോ വരേണ്ടതായിരുന്നു അല്ലെ, പക്ഷെ ഇത് ഭഗവാൻ കാരുണ്യം കൊണ്ട് ഇത്രയായിട്ട് വന്നു എന്ന് ചിന്തിക്കും. ഇപ്പൊ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് ആര് ചിന്തിക്കുന്നത്? ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. ഒരിക്കലും സമനില കൈവിട്ടു പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരായിരിക്കും ആര്? ഭക്തന്മാരെന്നിവിടെ ഭഗവാൻ പറയാണ്. യസ്മാൻ നോദിജത ലോക ലോകോ നോദിജതോചയ ഹർഷാമർഷ ഭയോ ദൈഗിർ ഭുക്തോ യാസ
ചമേ പ്രിയ, ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ആരാണ്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. അപ്പൊ നമ്മള് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടാകുന്നില്ല, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും നമ്മള് സമചിത്തനായിരിക്കും. സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയവും ഉത്കണ്ഠയൊക്കെ വന്ന നമ്മള് ഒരേ ഭാവത്തിൽ സമചിത്തനായിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിനിടവരാത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ മറ്റുള്ളവർക്ക് അവരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല, അതുപോലെ തന്നെ അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടാക്കുന്നില്ലെങ്കിൽ ആ ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. അനപേക്ഷാശുചിർ ദക്ഷ ഉദാസീനോഗദാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്താ സമേ പ്രിയഃ. ഇനി എന്താ പറഞ്ഞേ? സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ, വ്യഥ എന്നിവയൊന്നും ഇല്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങളൊന്നും ആശ്രയിക്കുന്നില്ല ഒരു ഭക്തൻ, ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, മറ്റു സാധാരണ വരുന്ന കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, വിശുദ്ധനായിരിക്കും, നിപുണനായിരിക്കും, ഉത്കണ്ഠ, വ്യഥ എന്നിവയൊന്നും ഇല്ലാത്തവനായിരിക്കും. പിന്നെന്താണ്? ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്ത വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവർത്തിക്കും ആരും എതിരില്ല, ഒരു ഭക്തൻ ചെയ്യില്ല. ഭക്തിയുടെ സേവനത്തിന് ഗുണമായിട്ടുള്ള പ്രവർത്തികൾ മാത്രമേ ഒരു ഭക്തൻ ചെയ്യുന്നുള്ളൂ. ഒന്നിലും ആഗ്രഹമില്ല, ബാഹ്യമായിട്ട് ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷാപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വ ഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്? അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് യാതൊരു പ്രയാസങ്ങൾ ഉണ്ടാകുന്നില്ല, പിന്നെ അതുപോലെ തന്നെ എന്തുണ്ടാകുന്നില്ല, നമ്മള് ഉടമസ്ഥതാ ഭാവം ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാന് എപ്പോഴും ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നാണ് നമ്മൾ ഇതിലൊക്കെ കാണുന്നത്. യോന ഹൃഷ്യതി നദ്വേഷ്ടി നാശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പോ സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാതും ഒരുപോലെയാണ്. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ആഗ്രഹങ്ങൾ ഇതൊന്നുമില്ല. എല്ലാതും ശുഭവും അശുഭവും എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെ ആയിരിക്കും ആർക്ക്? ഒരു ഭക്തന്. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ആ സാഹചര്യങ്ങളെല്ലാം ഒരേപോലെ കാണുന്നവനാണ് ആര്? ഒരു ഭക്തൻ. ആ ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. സമാശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംകാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തിയും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ, ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ കാണാം. മാനാപമാനങ്ങള്, മാനിച്ചാലും അപമാനിച്ചാലും ഒരേപോലെ. ശീതോഷ്ണങ്ങള്, ശീതോ ഉഷ്ണവും വന്നാലും സുഖദുഃഖങ്ങൾ വന്നാലും ആദരവ് കാട്ടിയാലും അനാദരവ് കാണിച്ചാലും യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തൻ, ഭൗതികമായിട്ടുള്ള ഭൗതികവാദികളിൽ നിന്ന് എപ്പോഴും മുക്തനായിട്ടിരിക്കുന്ന
മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ട് ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാനോട് പറയാണ്. ശത്രു, മിത്ര, മാനം, അപമാനം, തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എല്ലാം സമഭാവനയാണ് ആർക്കൊരു ഭക്തനുള്ളത്. ഇപ്പൊ ഒരു പട്ടുമെത്തല് കിടന്നാലും റോഡിൽ കിടന്നാലും ആ ഭക്തൻ എങ്ങനെയാണ്? ഒരുപോലെ ആയിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ മാനിച്ചാലും അപമാനിച്ചാലും ആ ഭക്തനെ അതും ഒരേപോലെയാണ് കാണുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമ്മളില് വളർന്നു വരാനായിട്ട്, സ്വാഭാവികമായിട്ട് വളർന്നു വരാനായിട്ട് സഹായിക്കും എന്ന് പറയണം. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യൻ ഭഗവാനെ പ്രിയപ്പെട്ടവൻ. അപ്പൊ ഭഗവാൻ ഇവിടെ ഒരു കാര്യം പറയുന്നതാണ്, ഈ പറഞ്ഞതൊന്നും നമുക്ക് സ്വമേധയ ഉണ്ടാകുന്നതല്ല. നമ്മൾ എന്ത് ചെയ്യാ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നതാണ് ഇതെല്ലാം. അപ്പൊ നമുക്ക് ഇതൊന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ വായിക്കുമ്പോ നമുക്ക് തോന്നും അല്ലെ, നമ്മൾ ഇതൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പൊ എന്താ പറയണത്? നമുക്ക് ഇത് വരണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മള് കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കിതൊക്കെ തന്നെത്താനെ നമുക്ക് വരും. ഒരു ശ്ലോകം കൂടി ഉണ്ടല്ലോ, യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധാധാന മത്പരമാ ഭക്താസ്തേ തീവമേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ നാശരഹിതമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവനം ഒരിക്കലും നശിക്കാത്തതാണ് അല്ലെ. നമ്മള് മരണപ്പെട്ട് നമ്മളെ ശരീരം നശിച്ചു പോയാലും നമ്മുടെ ഭക്തിയുടെ സേവനം, നമ്മൾ ചെയ്ത സേവനം ഒരിക്കലും നശിച്ചു പോകില്ല. അതുകൊണ്ട് തന്നെ ആരാണോ പരമലക്ഷ്യമാക്കിക്കൊണ്ട്, ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നത്, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണെന്ത്? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെ എപ്പോഴും ഭഗവാനെ പൂർണ്ണ ആശ്രമമായിട്ട് കരുതി ഭഗവാനിൽ വിശ്വസിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. മാതാജി, അതെ, നമുക്ക് ആരതിയുടെ ഒരു വീഡിയോ ഇട്ട് തരാന്ന് പറഞ്ഞില്ലേ, അത് ചൊല്ലി പറയും. ഞാൻ മാതാജിക്ക് സെപ്പറേറ്റ് മെസ്സേജ് ഇട്ടുണ്ടായിരുന്നു ഇന്ന് മാതാജി, ഇന്ന് ഞാൻ ഫോണേ കണ്ടിട്ടില്ല. ഇപ്പഴാ ക്ലാസ് കയറുന്നത്. രാവിലെ തൊട്ട് വയ്യ, തലവേദന എടുത്തിട്ട് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലെ. അപ്പൊ നിങ്ങളെ ക്ലാസ് മുഖം കാണുമ്പോഴേ അറിയാം, ഞാൻ കണ്ടപ്പോഴേ വിചാരിച്ചു ഞാനത് മുഖമൊക്കെ എന്തോ പോലെ ഇരിക്കായിരുന്നു. അപ്പൊ തോന്നി കണ്ടപ്പോഴേ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. ഇനി ഫോൺ നോക്കിയിട്ടേ ഇല്ല, കണ്ണ് തുറക്കാൻ പറ്റാത്തതുകൊണ്ട് മൊബൈൽ എടുത്തിട്ടില്ല സത്യത്തില്. അല്ലെങ്കിൽ പിന്നെ ക്ലാസ് വേണ്ടെന്ന് വെക്കാത്ത മുഖം വല്ലാതിരിക്കുകയെന്ന്. പിന്നെ ഞാൻ ഓർത്ത് ചെറിയ അധ്യായല്ലായിരുന്നു, അപ്പൊ ഇത് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. എന്നാലും മരുന്ന് കഴിച്ചപ്പോ ഇപ്പൊ ഒരു സമാധാനമായപ്പോ ഇന്ന് നിങ്ങൾക്കും രാവിലെ ഭാഗവതം എടുത്തിട്ടുള്ളൂ, ബാക്കി ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലെന്ന്. കാരണം വെച്ചാൽ കണ്ണുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അറിയില്ല, ഭയങ്കര തലവേദന വന്നിട്ട്. മാതാജി ആവിയൊന്നും വേണ്ടില്ല, മരുന്ന് കഴിച്ചു മാതാജി. നല്ല എഫക്റ്റ് ആയിരിക്കും. അതല്ലേ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ 19ാമത്തെ ശ്ലോകത്തില് നമ്മുടെ ഭാവാർത്ഥത്തില് പറയുന്നത് ഗാർഹിക ബോധം ഉപേക്ഷിച്ച് എന്ന്. ആരെങ്കിലും ചോദിക്കായിരിക്കുന്നു. ഞങ്ങളൊക്കെ ഗൃഹസ്ഥകളല്ലേ. ഗാർഹിക ബോധം ഉപേക്ഷിക്കാന്ന് പറഞ്ഞാല് നമ്മളെ വീട് ഉപേക്ഷിക്കാന്നല്ല പറയുന്നത്. അതായത് നമ്മള് കൃഷ്ണാവബോധത്തിന് നമ്മള് എന്താ പറയാ എതിരായിട്ട് നമുക്ക് ഉണ്ടാവില്ലേ, അങ്ങനത്തെ കാര്യങ്ങളാണ് പറയണത്. നമ്മള് വീടിന്റെ ആ ഒരു പ്രാധാന്യം കുറയ്ക്കാന്നല്ല. നമുക്കിപ്പോ എന്താ പറയണത്, നമുക്ക് മനസ്സിലാവാണ് ഭഗവാനാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു, ഇന്നലെയാണ് നമ്മൾ പറഞ്ഞത്, ഏതോ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞില്ലേ? അല്ല, അധ്യായത്തിലല്ല പറഞ്ഞത് അല്ലെ. നമ്മള് നമ്മളെ ഏറ്റവും പരമമായ ധർമ്മം ഏതാണ്? ഭഗവാനോടാണ് നമ്മുടെ ധർമ്മം. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ധർമ്മങ്ങളും ആര് ചെയ്തു തരും? നമ്മുടെ
ഭഗവാൻ ചെയ്തു എന്ന് പറഞ്ഞു. നമ്മൾ ഇപ്പൊ നമ്മൾ ഇമ്പോർട്ടൻസ് എവിടെ കൊടുക്കണം? എപ്പോഴും ഭഗവാന് കൊടുക്കണം. അതാണ് അവിടെ ഗാർഹിക ബോധം ഉപേക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ വീടിനോട് ഇമ്പോർട്ടൻസ് കൊടുത്ത സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? കാരണം അതൊരിക്കലും നമ്മളെ തീരുന്ന കാര്യങ്ങളല്ല. അതല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ ഇത് മാറ്റും. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ ആരും ചോദിക്കാനും പറയാനില്ല. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയല്ല, ചെയ്തില്ലെങ്കിൽ ചോദിക്കാനും പറയാൻ ആളുണ്ടാവും അവിടെ, അല്ലെ? അപ്പൊ നമ്മള് അതിന് പ്രാധാന്യം കൊടുക്കുമ്പോ ഇത് നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അവിടെ ഗാർഹിക ബോധം ഉപേക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉപബോധ മനസ്സിൽ നമുക്ക് എന്തായിരിക്കണം ഉള്ളിൽ ഉണ്ടാവേണ്ടത്? നമ്മളെ പരമമായ ഭഗവാന്റെ ആയിരിക്കണം എന്നുണ്ടാവണം. അപ്പൊ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളും ചെയ്യും, ഇതും നമ്മൾ ചെയ്യും. ഇത് ചെയ്യണ്ടെന്നല്ല പറയുന്നത്, ഇതും ചെയ്യും നമ്മള്. അല്ലെങ്കിൽ നമ്മളെ ഫുള്ള് നമ്മളെ ബോധം എവിടെയാണ്? അത് കഴിഞ്ഞിട്ട് സമയം ഉണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്യും. ഇപ്പൊ നമ്മള് രാവിലെ എഴുന്നേറ്റ് നാമം ചെല്ലണന്റെ കാര്യം എന്താണ്? ആ സമയത്ത് നമുക്ക് ഒരു ഡിസ്റ്റർബും ഇല്ല, ആരുടെ ശല്യവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ തന്നെ അത് കഴിഞ്ഞു നമ്മളെ. പിന്നെ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്, അല്ലെ? അങ്ങനെ എന്തുകൊണ്ടാണ്? കാരണം വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ രാവിലെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാലോ. അപ്പൊ നമ്മളെ ഉള്ളിലാ ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. എന്താണ്? ഫസ്റ്റ് നമ്മളെ പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനാണ് എന്നുള്ളതുണ്ട്. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഭഗവാൻ തന്നെ നമ്മൾ റെഡിയാക്കി തരുന്ന പറയുന്നത്. പരമമായ കർമ്മം നമ്മൾ പാലിച്ച ബാക്കിയെല്ലാ നമ്മുടെ കർമ്മങ്ങളും ഭഗവാൻ സപ്പോർട്ട് ഇത് ഭഗവാൻ ചെയ്തു തന്നേ പറ്റത്തുള്ളൂ. കാരണം എന്താന്ന് ചോദിച്ചാല് നമ്മുടെ മനസ്സുകളൊന്നും ഇങ്ങനെയല്ല, ശത്രുക്കളിലും മിത്രങ്ങളിലും. അല്ല, അതിപ്പോ നമ്മൾ വായിച്ചില്ലേ? ഒരു ശ്ലോകം നമ്മൾ കണ്ടല്ലോ ഇപ്പൊ തന്നെ. അതിനുള്ള ഉത്തരം ഭഗവാൻ തന്നെ പറഞ്ഞു. കാരണം ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെത്താനെ മാറ്റം വരുന്നല്ലേ. ഇപ്പൊ നമ്മൾ അവിടെ അങ്ങനെയല്ല. പക്ഷെ ഭഗവാൻ ഇപ്പൊ ഏത് ശ്ലോകത്തിലാ പറഞ്ഞ? 2 ശ്ലോകം മുന്നല്ലേ നമ്മളത് വായിച്ചത്? 18-19 ശ്ലോകം നമ്മൾ പറഞ്ഞു എന്താണ്? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരും പറഞ്ഞു? ഇപ്പൊ നമ്മൾ ആരും ആ ലെവലിലല്ല. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ലെവലിലേക്ക് എത്താനായിട്ട് അത് സ്വാഭാവികമായിട്ട് വരുന്ന പറയണം. നമ്മൾ ആരും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മൾ എന്തുമാത്രം ചെയ്യാം? ഭക്തിയുടെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുക, ബാക്കിയൊക്കെ തന്നെത്താനെ വരുന്ന പറയുന്നത്. അപ്പൊ നമുക്കും ഇതേപോലെ തന്നെ ശത്രുക്കളെ കണ്ടാലും മിത്രങ്ങളെ കണ്ടാലും ഒരുപോലെ ചിന്തിക്കാനും അവരോട് ഒരേപോലെ പെരുമാറാനൊക്കെ നമുക്കും സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താൽ മതി, ബാക്കിയൊന്നും ചെയ്യണ്ട. നമ്മള് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. യോഗത്തിൽ പരിപൂർണത കൈവരിക്കുന്നവരാരാണ്? വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവർക്കാണ് പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെ? അർച്ചാ വിഗ്രഹം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വിഗ്രഹരൂപമാണ് അർച്ചാവിഗ്രഹം. പരമപുരുഷന്റെ അവതാരമാണ്. ഭഗവാന്റെ അവതാരമാണ്. ഇപ്പൊ കലിയുഗത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? പറയുന്നത്. ഭക്തിയിലൂടെ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാമെന്ന് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെയാ പറയുന്നത്? പരമദിവ്യത്വനായി ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് എന്നെ പ്രാപിക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് സ്ഥിരനായിരുന്നാൻ ശ്രമിക്കുക. ജ്ഞാനം നേടാൻ ശ്രമിക്കുക. അപ്പൊ ഫസ്റ്റ് തന്നെ എന്ത് പറഞ്ഞു? ഭഗവാനില് എന്താ പറയാ, അല്ലെ? എല്ലാതും ഭഗവാൻ ചെയ്യാൻ പറഞ്ഞു. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകളിൽ പറഞ്ഞ എന്താണ്? നമ്മളൊരു ഗുരു പറയുന്ന അനുസരിച്ച്, അതായത് ഒരു വ്യക്തിയുടെ ഒരു കീഴിൽ നമ്മൾ പ്രവർത്തിക്കുക. അതായത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തില്ലെങ്കിൽ അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കുക. അങ്ങനെ ചെയ്ത് നമുക്കും എന്താകാൻ പറ്റും? സ്ഥിരമായിട്ട് ചെയ്യാവുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അതായത് നമുക്ക് സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവർക്ക് അമ്പലം പണിയാനോ അതല്ലെങ്കിൽ ബുക്കുകൾ പ്രസിദ്ധീകരിക്കാനായിട്ട് അങ്ങനെ എന്തൊക്കെ നമുക്ക് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും അതൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട്. ഇപ്പൊ നമുക്കൊരു വ്യക്തിനെ ക്ലാസ്സിൽ കയറ്റിയെടുത്താലും നമ്മളത് എന്താണ്? അത് നമ്മളെ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്, അല്ലെ? ഒരു ആളെ നമ്മൾ ക്ലാസ്സിൽ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സിലാക്കി കൊടുത്താൽ എന്താണത്? അതും ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു സേവനാണ് നമ്മള്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളെ കൊണ്ട് പറ്റാവുന്നത് എങ്ങനെയാണ് അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് പറഞ്ഞു?
സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതിയെ തീരാൻ ശ്രമിക്കുക. ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അതായത് സാമൂഹ്യ സേവനം, രാജ്യസേവനം, സമുദായ സേവനങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആസ്പത്രികൾക്ക് അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ ദാനം കൊടുക്കുക. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം ദാനം കൊടുക്കുക. ഇനി അതും സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട്. ജ്ഞാനം നേടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാന